ഗായ്സ്, നമ്മളിപ്പോൾ ചോലമല, വയനാട്ടിലെ ചോലമല, മേപ്പാടിക്കപ്പുറം ചോലമല എന്നൊരു സ്ഥലമുണ്ട്. അധികം ആരും കാണാത്തതും അധികം ആരും എക്സ്പ്ലോർ ചെയ്തൊരു സ്ഥലമാണ്. നമ്മളിപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാനുണ്ട്, അരുണുണ്ട്, അരുണുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ജസ്റ്റ് ഞങ്ങളൊന്ന് വീഡിയോ ജസ്റ്റ് ഷൂട്ട് ചെയ്യുന്നു, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നുമില്ല, ജസ്റ്റ് ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ. അപ്പോൾ എല്ലാവരും കാണേണ്ട ഒരു സ്ഥലമാണ് വയനാട് മേപ്പാടി എന്നാണ് സ്ഥലം. മേപ്പാടി കുറച്ച് അടുത്തുള്ളൂ, മേപ്പാടി നിന്ന് 4 കിലോമീറ്റർ ഉള്ളിലേക്ക്. അപ്പോൾ നമുക്ക് കാണാം കാഴ്ചകൾ. ഗൈസ്, അപ്പോൾ നമ്മൾ ഏകദേശം സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഈ കാണുന്ന 2 സൈഡാണ് വരുന്നത് ചോലമല വാട്ടർഫാൾസ് വരുന്നത്. ഫ്രണ്ട് വ്യൂ എടുത്ത് കാണിച്ചത്.
ഗൈസ് അപ്പോൾ ഇങ്ങോട്ട് വരേണ്ട പ്രധാന മാർഗ്ഗം എന്ന് വെച്ചാൽ ഇങ്ങോട്ട് ബസ് സർവീസ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ബൈക്കോ കാറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുത്തു തരാം. അപ്പോൾ ഞങ്ങൾ ബൈക്കിലാണ് വന്നത്. ഞങ്ങൾ ആദ്യം കുറേ ഷോട്ടൊക്കെ ചടുത്ത് വന്നത്. ഇതിപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ വയനാട് മേപ്പാടി എന്നൊരു 4 കിലോമീറ്റർ ഉള്ളിൽ അവിടെ ചെന്ന് ചോദിച്ചാൽ മതി ചോലമല വാട്ടർഫാൾസ് എവിടെയുള്ളത്. അവിടെ പറഞ്ഞാലും കുറച്ച് റിസ്ക്കിയാണ്, കാരണം ക്ലെയിം ചെയ്ത് മുകളിലേക്ക് പോകണം, പിന്നെ കുറച്ച് ഡേഞ്ചറാണ് എല്ലാവരും പറയുന്നുണ്ട്. എന്തായാലും ശ്രദ്ധിച്ചു വരാം. പക്ഷേ ഭയങ്കരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്.